എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ദേവനന്ദയുടെ കേസ് വഴിത്തിരിവിലേക്ക്. പള്ളിമൺ ആറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദേവനന്ദയുടെ മരണത്തിലെ ദുരൂഹതകളെല്ലാം തകർത്തെറിഞ്ഞ് ശാസ്ത്രീയ പരിശോധനാ ബലം. ദേവനന്ദയുടേത് സ്വാഭാവിക മുങ്ങിമരണമാണെന്നാണ് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ സംഘമടക്കം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ദേവനന്ദ എന്ന 7 വയസ്സുകാരിയുടെ മരണം വീഴ്ചയിലുണ്ടായ മുങ്ങിമരണമെന്ന് ഫോറൻസിക് റിപ്പോർട്ട്. അബദ്ധത്തിൽ ആറ്റിലേക്ക് തെന്നി വീണതാകാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മേധാവി ഡോക്ടർ ശശികലയുടെ നേതൃത്വത്തിലുള്ള 3-അംഗ സംഘമാണ് പോലീസിന് റിപ്പോർട്ട് കൈമാറിയത്. ഇടതുകവിളിൽ ചെറിയ പാടുണ്ട്. ഇത് വെള്ളത്തിൽ വീണപ്പോൾ പോറലേറ്റതാകാം. ഇതൊഴിച്ചാൽ ശരീരത്തിൽ മറ്റു പാടുകളില്ല. ബോധപൂർവം ക്ഷതമേൽപ്പിച്ചതാണോ എന്ന് കണ്ടെത്താനായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്നലെ വൈകിട്ടാണ് ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറിയത്. ആന്തരിക അവയവങ്ങളുടെ പരിശോധനയിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അസ്വാഭാവികത കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ദേവനന്ദയുടെ മരണ ദിവസം സ്ഥലത്തുണ്ടായിരുന്നവരുടെ സാന്നിധ്യം, മൊബൈൽ ഫോൺ കോളുകൾ എന്നിവ ശേഖരിച്ചു വരുന്നു. സ്കൂളിലെ അധ്യാപകരുടെ മൊഴി വീണ്ടും എടുക്കും. ഫോറൻസിക് വിദഗ്ധർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ 3 പേജുകളുണ്ട്. അന്വേഷണ ചുമതലയുള്ള കണ്ണനെല്ലൂർ CI വിപിൻ കുമാറിനാണ് റിപ്പോർട്ട് കൈമാറിയത്. ഇന്നലെ വൈകിട്ടോടെയാണ് റിപ്പോർട്ട് കൈമാറിയത്. ഫോറൻസിക് റിപ്പോർട്ട് ലഭിച്ചതോടെ ശാസ്ത്രീയ പരിശോധനകൾ പൂർത്തിയായി. മൃതദേഹം അഴുങ്ങിത്തുടങ്ങിയപ്പോഴാണ് ഒഴുക്കിൽപ്പെട്ട് ബണ്ടിന്റെ അപ്പുറത്ത് മുള്ളുവള്ളിയിൽ കുടുങ്ങിയതെന്ന് ഫോറൻസിക് സംഘം നേരത്തെ വിലയിരുത്തിയിരുന്നു. കുടവട്ടൂരിലെ വീട്ടിലും 1 വർഷം മുമ്പ് ദേവനന്ദ പറയാതെ പോയ വഴികളും ഫോറൻസിക് സംഘം പരിശോധിച്ചിരുന്നു. നെടുമ്പന ഇളവൂർ കിഴക്കേക്കര ധനീഷ് ഭവനിൽ പ്രദീപ് കുമാറിന്റെയും ധന്യയുടെയും മകളായ 6 വയസ്സുകാരി ദേവനന്ദയെ 27 ഫെബ്രുവരിക്ക് വീട്ടിൽ നിന്ന് കാണാതായത്. കാണാതായ ദിവസം തന്നെ ദേവനന്ദയ്ക്ക് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചിരുന്നു. പിറ്റേ ദിവസം പള്ളിമണ്ണാറിന്റെ ഇളവൂർ ഭാഗത്ത് വള്ളികളിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ ദേവനന്ദയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ദേവനന്ദയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാരും മാതാപിതാക്കളും ബന്ധുക്കളും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇതോടെ വിപുലമായ അന്വേഷണമാണ് നടത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ശശികല, ഡോക്ടർ സീന, ഡോക്ടർ വത്സല എന്നിവരടങ്ങിയ സംഘം നെടുമ്പന പുലിയില ഇളവൂരെത്തി വിശദമായ പരിശോധന നടത്തിയിരുന്നു. അഗ്നിശമന സേനയുടെ സ്കൂബ ടീമിന്റെ സഹായത്തോടെ 6 ആഴങ്ങളിൽ നിന്ന് ചെളിയും വെള്ളവും ശേഖരിച്ചും പരിശോധന നടത്തി. 6 വിവിധ ഭാഗങ്ങളിലെ ആഴവും സംഘം പരിശോധിച്ചിരുന്നു. കുടവട്ടൂരിലെ നന്ദനം വീട്ടിലെത്തി ഫോറൻസിക് സംഘം തെളിവ് ശേഖരിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ശാസ്ത്രീയ പരിശോധനാ ഫലവും സമഗ്രമായി വിലയിരുത്തിയാണ് സംഘം അവസാന നിഗമനത്തിൽ എത്തിയത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.